स्वयं रूपकदामह्यं ददाति सपदान्ति वन्देऽहं श्रीगुरु श्रीयुतापदकमलं श्रीगुरु वैष्णवांश श्रीरूपं सग्रजातं सगणरघुनाथान्वितं तं सजीवं सात्वैदं सावधूतं परिजनसहितं कृष्णचैतन्यदेव श्रीराधा कृष्णपादां सगणललितां श्रीविशाखान्वितां हे कृष्ण करुणा सिन्धु दीनबन्धु जगत्पते गोपेश गोपिका कान्ता राधा कान्ता नमस्ते भक्तकाञ्चन गौराङ्गी श्रीराधे वृन्दावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिय वाञ्छाकल्पतरूपश्च कृपा सिन्धुभ्येव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः। पञ्चतत्त्वात्मकं कृष्णं भक्तरूपास्वरूपकं भक्तावतारं भक्ताख्यानमामि भक्तशक्ति नित्यानन्दमहं सर्वानन्दकरं परं हरिनामप्रदं देवम् अवधूतशिरोमणि नमो महावदिन्याय कृष्णप्रेमप्रदायते कृष्णाय कृष्णचैतन्यानाम्ने गौरतिषे नमो विष्णुपादाय कृष्णपृष्ठाय भूतले श्रीमते भक्तिवेदान्तस्वामिन्निति नामिने नमस्ते सरस्वती देवी गौरवाणि प्रचारिणे निर्विशेषा शून्यवादी पाश्चात्य देशधारिणे जय श्री कृष्णा चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंदा हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे हरे गुरुवे गौरचंद्राय राधिकाय ददाले कृष्णाय कृष्ण भक्ताय तत्भक्ताय प्रभुपाद की जय कृष्ण गौरवंदे हरे हरे कृष्ण मदेग बंधु मत्संगिन मद्गुरो मन्महादना मन्निष्ठारक मद्भाग्य मदानंदा नमोस्तुते ग्रंथराय श्रीमद् भागवतम की श्रीमद् भागवतम पंचम स्कंदം 13ാം അധ്യായം ശ്ലോകം 1. അതിന്റെ സമ്മറി മതജി കാണല്ല സ്ക്രീനെ. കൃഷ്ണ കാണാം പ്രഭുജി. ഹരേ കൃഷ്ണ. അധ്യായം 13. രഘുഗണ രാജാവും ജഡഭരതനും തമ്മിൽ കൂടുതൽ സംഭാഷണം എടുക്കുക. ജഡഭരത ബ്രാഹ്മണന് രഘുഗണ മഹാരാജാവിനോട് വളരെ ദയുണ്ടായിരുന്നതിനാൽ രാജാവിനെ ഭൗതിക ലോകത്തിന്റെ സമ്പർക്കത്തിൽ നിന്നും വേർപെടുത്തുവാൻ ഈ ഭൗതിക ലോകമാകുന്ന വനത്തെപ്പറ്റി അവൻ ആലങ്കാരികമായി സംസാരിച്ചു. ഭൗതിക ജീവിതത്തിലുള്ള മുഴുകൽ മൂലം ഒരുവനെ ബന്ധനത്തിലാക്കുന്ന ഒരു വനം പോലെയാണ് ഈ ഭൗതിക ലോകമെന്ന് അദ്ദേഹം വിശദീകരിച്ചു. ഈ വനത്തിൽ കൊള്ളക്കാരും അഥവാ 6 ഇന്ദ്രിയങ്ങൾ, അതുപോലെ മാംസമുക്കുകളായ കുറുനരികൾ, ചെന്നായ്ക്കൾ, സിംഹങ്ങൾ മുതലായ മൃഗങ്ങളും കുടുംബനാഥന്റെ രക്തം കുടിക്കുവാൻ സദാ ആകാംക്ഷപ്പെടുന്നവരും അഥവാ ഭാര്യയും സന്താനങ്ങളും മറ്റു ബന്ധുക്കളും ഉണ്ട്. വനം കൊള്ളക്കാരും രക്തദാഹികളും മാംസമുക്കുകളുമായ മൃഗങ്ങളും ഈ ഭൗതിക ലോകത്തിൽ ഒരു മനുഷ്യന്റെ ശക്തി മുഴുവൻ ചൂഷണം ചെയ്യാൻ ഒത്തുചേരുന്നു. ഈ വനത്തിൽ ഒരുവൻ വീണുപോയേക്കാവുന്ന പുല്ലുകൊണ്ട് മൂടപ്പെട്ട അഗാധമൊരു ഗർത്തമുണ്ട്. ഈ വനത്തിലേക്ക് വന്ന് നിരവധി ഭൗതികാകർഷണങ്ങളിൽ വശീകരിക്കപ്പെടുന്ന ഒരുവൻ സമൂഹം, സൗഹൃദം, സ്നേഹം, കുടുംബം എന്നിവകളിലൂടെ ഭൗതിക ലോകവുമായി സ്വയം താതാത്മ്യം പ്രാപിക്കുന്നു. പാത നഷ്ടപ്പെട്ട് എവിടേക്ക് പോകണമെന്ന് അറിയാതെ പക്ഷിമൃഗാദികളാൽ പീഡിപ്പിക്കപ്പെടുന്ന അവൻ അനവധി ആഗ്രഹങ്ങളുടെ ഇരയായിത്തീരുന്നു. ആ വിധത്തിൽ അവൻ കഠിനാധ്വാനം ചെയ്ത് വനത്തിൽ അവിടെയും ഇവിടെയും അലയുന്നു. അവൻ താൽക്കാലിക സന്തോഷങ്ങളാൽ വശീകരിക്കപ്പെടുകയും
ദുഃഖങ്ങളാൽ ആക്രമിക്കപ്പെടുകയും ചെയ്യുന്നു. വാസ്തവത്തിൽ അവൻ ഈ വനത്തിൽ ദുഃഖങ്ങളെന്നും സന്തോഷങ്ങളെന്നും വിളിക്കപ്പെടുന്ന കാര്യങ്ങളാൽ വൃഥ ക്ലേശിക്കുക മാത്രമാണ് ചെയ്യുന്നത്. ചിലപ്പോൾ അവൻ ഒരു സർപ്പത്താൽ ആക്രമിക്കപ്പെടുകയും അഥവാ അഗാധ നിദ്രയിൽ സർപ്പദംശനം മൂലം സംഭ്രാന്തനായി കർമ്മങ്ങൾ നിർവഹിക്കുവാൻ കഴിയാതെ വലയുകയും ചെയ്തു. ചിലപ്പോൾ അവൻ ഭാര്യയെ കൂടാതെ മറ്റു സ്ത്രീകളിൽ ആകർഷിക്കപ്പെടുകയും അപ്പോൾ അവൻ ഭാര്യയ്ക്ക് പുറമെ മറ്റൊരു സ്ത്രീയുമായി വിവാഹേതര പ്രേമം ആസ്വദിക്കുകയാണെന്ന് കരുതുകയും ചെയ്യുന്നു. നാനാതരം രോഗങ്ങളാലും ദുഃഖങ്ങളാലും വേനൽക്കാലം, ശൈത്യകാലം തുടങ്ങിയ കാലഭേദങ്ങളാലും അവൻ ആക്രമിക്കപ്പെടുന്നു. ആ വിധത്തിൽ ഒരുവൻ ഭൗതിക ലോകമാകുന്ന വനത്തിൽ ഭൗതികാസ്ത്രത്തിന്റെ സകല ദുരിതങ്ങളും അനുഭവിക്കുന്നു. സന്തോഷവാനായി തീരാമെന്ന പ്രതീക്ഷയോടെ ജീവസത്വം ഒരു സ്ഥലത്ത് നിന്നും മറ്റൊരു സ്ഥലത്തേക്ക് അവന്റെ സ്ഥാനം മാറ്റി നോക്കുന്നു. പക്ഷേ ഒരു ഭൗതികവാദിയായ വ്യക്തിക്ക് ഒരിക്കലും സന്തോഷവാനാകാൻ കഴിയില്ല. നിരന്തരം ഭൗതിക പ്രവൃത്തികളിൽ മുഴുകുന്നത് മൂലം അവൻ എല്ലായ്പ്പോഴും അസ്വസ്ഥനാകുന്നു. ഒരിക്കൽ തനിക്ക് മരിക്കേണ്ടി വരുമെന്ന് അവൻ കരുതുന്നതേയില്ല. കഠിനമായി ക്ലേശിക്കുമ്പോഴും ഭൗതിക ശക്തിയാൽ വ്യാമോഹിതനാകുന്ന അവൻ ഭൗതിക സന്തോഷത്തിന്റെ പിന്നാലെ പരക്കം പായുന്നു. ഈ രീതിയിൽ അവൻ പരമദിയോതപുരുഷനായ ഭഗവാനുമായുള്ള തന്റെ ബന്ധം പാടെ വിസ്മരിക്കുന്നു. ജഡഭരതനിൽ നിന്നും ഇത് ശ്രവിച്ച രേഖണ മഹാരാജാവ് അദ്ദേഹത്തിന്റെ കൃഷ്ണാബോധം വീണ്ടെടുക്കുകയും അപ്രകാരം ജഡഭരതന്റെ സഹവാസം അദ്ദേഹത്തിന് പ്രയോജനകരമായി ഭവിക്കുകയും ചെയ്തു. തന്റെ മായാ വിഭ്രാന്തികൾ മാഞ്ഞു കഴിഞ്ഞെന്ന് മനസ്സിലാക്കാൻ സാധിച്ച അദ്ദേഹം തെറ്റായ പെരുമാറ്റത്തിന് ജഡഭരതനോട് മാപ്പപേക്ഷിച്ചു. സുഖദേവ ഗോസ്വാമിയാൽ പരീക്ഷിത് മഹാരാജാവിനോട് പറയപ്പെട്ടതാണ് ഇവയെല്ലാം. പ്രഭുപാദ് കീ ജയ്. ഓക്കെ, നമുക്ക് ഒന്നാമത്തെ ശ്ലോകം നോക്കാം. ഒന്നാമത്തെ ശ്ലോകം 2 പേജുകളിലായിട്ടാണ്. ഓം നമോ ഭഗവതേ വാസുദേവായ. ബ്രാഹ്മണവാച ദുരത്യേ അദ്വന്യജയാനി ദ്വേഷിതോ രജസ്തമസത്വ വിഭക്ത കർമ്മദൃക്. തയേഷ സാർത്തോ അർത്ഥപരപരിഭ്രമൻ ഭവാടവീം യാതിന ശർമ്മ വിന്ദതി. ബ്രാഹ്മണവാച ദുരത്യേ അദ്വന്യജയാനി വേഷിതോ രജസ്തമസത്വ വിഭക്ത കർമ്മദൃക്. സയേഷ സാർത്തോർത്ഥപരപരിഭ്രമൻ ഭവാടവീം യാതിന ശർമ്മ വിന്ദതി. ഇത് 2 പേജിലായതുകൊണ്ട് കുറച്ച് ഷെയർ ചെയ്യാൻ ബുദ്ധിമുട്ടാണ് നമുക്ക്. രണ്ടാമത്തെ രണ്ടാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. യസ്യാമി മേഷന്നരദേവദസ്യവാഹ സാർത്ഥം വിലുംബന്തി കുനായകം ബലാത്. ഗോമായോ യത്ര ഹരന്തി സാർത്തികം പ്രമത്തമാവിശ്യ യതോരണം മൃഗഃ. യസ്യാമി മേഷന്നരദേവദസ്യവഃ സാർത്ഥം വിലുംബന്തി കുനായകം ബലാത്. ഗോമായവോ യത്ര ഹരന്തി സാർത്തികം പ്രമത്തമാവിശ്യ യതോരണം മൃഗഃ. രണ്ടാം നമുക്ക് എല്ലാവർക്കും ചൊല്ലാതാണ്. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. യസ്യാമി മേഷന്നരദേവദസ്യവഃ സാർത്ഥം വിലുംബന്തി കുനായകം ബലാത്. ഗോമായവോ യത്ര ഹരന്തി സാർത്തികം
സാത്വികം പ്രമത്തമാവിശ്യ യതോരണം മൃഗഃ സ്യാമിമേ ഷണ്ണരദേവദസ്യവഃ സാർത്ഥം വിലുംബന്തി കുനായകം ബലാത് ഓമായവോ യത്ര ഹരന്തി സാർത്തികം പ്രമത്തമാവിശ്യ യതോരണം മൃഗഃ ഹരേ കൃഷ്ണ. അപ്പോ രണ്ടാമത്തെ ശ്ലോകം ഒരാളായിട്ട് ചൊല്ലിക്കൊടു കേട്ടോ. ഒന്നാമത്തെ 2 പേജിലായിട്ട് ഷെയർ ചെയ്യാൻ ബുദ്ധിമുട്ടായതുകൊണ്ടാണ്. അംബിക കേശവിദേവി ദസ്മതജി ചൊല്ലിക്കൊടു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. യസ്യാമിമേ ഷണ്ണരദേവദസ്യവഃ സാർത്ഥം വിലുംബന്തി ഗുണായകം ബലാത് ഗോമായവോ യത്ര ഹരന്തി സാർത്തികം പ്രമത്തമാവിശ്യ യഥോരണം മൃഗാഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. മാലതി ശ്യാമദേവി ദസ്മതജി ചൊല്ലിക്കൊടു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. യസ്യാമിമേ ഷണ്ണരദേവദസ്യവഃ സാർത്ഥം വിലുംബന്തി കുനായകം ബലാത് ഓമായവോ യത്ര ഹരന്തി സാർത്ഥികം പ്രമത്തമാവിശ്യ യഥോരണം മൃഗാഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സ്വർണപ്രഭ മാതാജി ചൊല്ലിക്കൊടു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. യസ്യാമിമേ ഷണ്ണരദേവദസ്യവഃ സാർത്ഥം വിലുംബന്തി കുനായകം ബലാത് ഗോമായവോ യത്ര ഹരന്തി സാർത്ഥികം പ്രമത്തമാവിശ്യ യഥോരണം മൃഗാഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. വിജയനാനന്ദ ചൊല്ലിക്കൊടു. ഹരേ ഓം കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. യസ്യാമിമേ ഷണ്ണരദേവദസ്യവഃ സാർത്ഥം വിലുംബന്തി കുനായകം ബലാത് ഗോമായവോ യത്ര ഹരന്തി സാർത്തികം പ്രമത്തമാവിശ്യ യഥോരണം മൃഗാഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വത്സല ഷാജി മാതാജി ചൊല്ലിക്കൊടു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചൊല്ലിക്കൊടു. ഓം നമോ ഭഗവതേ വാസുദേവായ. യസ്യാമിമേ ഷണ്ണരദേവദസ്യവഃ സാർത്ഥം വിലുംബന്തി കുനായകം ബലാത് ഗോമായവോ യത്ര ഹരന്തി സാർത്തികം പ്രമത്തമാവിശ്യ യഥോരണം മൃഗാഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. നിർമ്മല മാതാജി ചൊല്ലിക്കൊടു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. യസ്യാമിമേ ഷണ്ണരദേവദസ്യവഃ സാർത്ഥം വിലുംബന്തി കുനായകം ബലാത് ഗോമായവോ യത്ര ഹരന്തി സാർത്തികം പ്രമത്തമാവിശ്യ യഥോരണം മൃഗാഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. പങ്കജാക്ഷി മാതാജി ചൊല്ലിക്കൊടു. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാമം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. യസ്യാമിമേ ഷണ്ണരദേവദസ്യവഃ സാർത്ഥം വിലുംബന്തി കുനായകം ബലാത് ഗോമായവോ യത്ര ഹരന്തി സാർത്തികം പ്രമത്ത ആവിശ്യ യഥോരണം മൃഗഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. സീതാരാമനുണ്ണി മാതാജി ചൊല്ലിക്കൊടു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. യസ്യാമിമേ ഷണ്ണരദേവദസ്യവഃ സാർത്ഥം വിലുംബന്തി കുനായകം ബലാത് ഗോമായവോ യത്ര ഹരന്തി സാർത്തികം പ്രമത്തമാവിശ്യ യഥോരണം മൃഗാഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ വത്സല മാതാജി ചൊല്ലിക്കൊടു. മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി.
ഓം നമോ ഭഗവതേ വാസുദേവായ യസ്യാമിമേ ഷണ്ണരദേവദസ്യ വാ സാത്തം വിലുംബന്തി കുനായകം ബലാത് ഓമായവോ യത്ര ഹരന്തി സാത്വികം പ്രമത്തമാവിശ്യ യഥോരണം മൃഗാഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. രാമേന്ദ്ര പ്രഭു ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ യസ്യാമിമേ ഷണ്ണരദേവദസ്യ വഃ സാർത്ഥം വിലുംബന്തി കുനായകം ബലാത് ഗോമായവോ യത്ര ഹരന്തി സാത്വികം പ്രമത്തമാവിശ്യ യഥോരണം മൃഗാഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭു ഹരേ കൃഷ്ണ. തങ്കമണി മാതാജി ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ യസ്യാമിമേ ഷണ്ണരദേവദസ്യ വഃ സാർത്ഥം വിലുംബന്തി കുനായകം ബലാത് ഗോമായവോ യത്ര ഹരന്തി സാത്വികം പ്രമത്തമാവിശ്യ യഥോരണം മൃഗാഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശാരദ ശിവസ്മൃതി ദസ്മ. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ യസ്യാമിമേ ഷണ്ണരദേവദസ്യ വാ സാത്തം വിലുംബന്തി കുനായകം ബലാത് ഗോമായവോ യത്ര ഹരന്തി സ്വാർത്തികം പ്രമത്തമാവിശ്യ യഥോരണം മൃഗഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഉഷാ നായർ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ യസ്യാമിമേ ഷണ്ണരദേവദസ്യ വഃ സാർത്ഥം വിലുംബന്തി കുനായകം ബലാത് ഗോമായവോ യത്ര ഹരന്തി സാർത്തികം പ്രമത്തമാവശ്യ യഥോരണം മൃഗാഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വസന്ത മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ യസ്യാമിമേ ഷണ്ണരദേവദസ്യ വഃ സാർത്ഥം വിലുംബന്തി കുനായകം ബലാത് ഗോമായവോ യത്ര ഹരന്തി സാർത്തികം പ്രമത്തമാവിശ്യ യഥോരണം മൃഗാഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഭാരതി അമ്മ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ യസ്യാമിമേ ഷണ്ണരദേവദസ്യ വഃ സാർത്ഥം വിലുംബന്തി കുനായകം ബലാത് ഗോമായവോ തത്ര യത്ര ഹരന്തി സാത്വികം പ്രമത്തമാവിശ്യ യഥോരണം മൃഗാഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. സാവിത്രി ശ്രീ ദേവദാസ് മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാമം ഹരേ പ്രഭുജി. കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ യസ്യാമിമേ ഷണ്ണരദേവദസ്യ വഃ സാർത്ഥം വിലുംബന്തി കുനായകം ബലാത് ഗോമായവോ യത്ര ഹരന്തി സ്വാർത്തികം പ്രമത്തമാവിശ്യ യഥോരണം മൃഗാഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശോഭാ വിജയ മാതാജി. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ ഹരേ കൃഷ്ണ. ശരി. ഓം നമോ ഭഗവതേ വാസുദേവായ യസ്യാമിമേ ഷണ്ണരദേവദസ്യ വഃ സാർത്ഥം വിലുംബന്തി കുനായകം ബലാത് ഗോമായയോ യത്ര ഹരന്തി സാത്വികം പ്രമത്യമാവിശ്യ യഥോരണം മൃഗാഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. അനുപ്രതി മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ യസ്യാമിമേ ഷണ്ണരദേവദസ്യ വഃ സാർത്ഥം വിലുംബന്തി കുനായകം ബലാത് ഗോമായവോ യത്ര ഹരന്തി സാത്വികം പ്രമത്തമാവിശ്യ യഥോരണം മൃഗാഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വിജയ ദേവദാസ് മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ യസ്യാമിമേ ഷണ്ണരദേവദസ്യ വഃ സാർത്ഥം വിലുംബന്തി കുനായകം ബലാത് ഗോമായവോ യത്ര ഹരന്തി സാത്വികം പ്രമത്തമാവിശ്യ യഥോരണം മൃഗാഃ. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ കൃഷ്ണ. ജയത്യാചാര്യ മാതാജി. ഹരേ കൃഷ്ണ.
സിന്ധുസിക്ക മാതാജി ചെലുക്കും. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം ഹരേ കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. യസ്യാമി മേ ഷണ്ണരദേവദസ്യ വഹ സ്വാർത്ഥം വിലുംബതി ഗുണായകം ബലാത് ഗോമായവോ യത്ര ഹരന്തി സാർത്തികം പ്രമത്യമാവിശ്യ യദോരണം മൃഗാഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. അനിത മാതാജി ചെലുക്കും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചെലുക്കും. ഓം നമോ ഭഗവതേ വാസുദേവായ. യസ്യാമി മേ ഷണ്ണരദേവ ദസ്യ വാ സാർത്ഥം വിലുംബന്തി കുനായകം ബലാത് ഗോമായവോ യത്ര ഹരന്തി സാത്വികം പ്രമത്തമാവിശ്യ യദോരണം മൃഗാഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഗീതാട്ടി മാതാജി ചെലുക്കും. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. യസ്യാമി മേ ഷണ്ണരദേവദസ്യ വഹ സാർത്ഥം വിലുംബന്തി കുനായകം ബലാത് ഗോമായവോ യത്ര ഹരന്തി സാർത്ഥികം പ്രമത്തമാവിശ്യ യഥോരണം മൃഗാഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ഗീതാസി മാതാജി ചെലുക്കും. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ വാസുദേവായ. യസ്യാമി നരദേവദസ്യ വഹ സാർത്ഥം വിലുംബന്തി കുനായകം ബലാത് ഗോമായവോ യത്ര ഹരന്തി സാർത്ഥികം കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശോഭാ പ്രദീപ് മാതാജി ചെലുക്കും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. യസ്യാമി മേ ഷണ്ണരദേവദസ്യ വാ സാർത്ഥം വിലുംബന്തി കുനായകം ബലാത് ഗോമായവോ യത്ര ഹരന്തി സാർത്തികം പ്രമത്തമാവിശ്യ യദോരണം മൃഗാഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ചിത്രാജി മാതാജി ചെലുക്കും. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. യസ്യാമി മേ ഷണ്ണരദേവ യത്സവഃ സാർത്ഥം വിലുംബന്തി കുനായകം ബലാത് ഗോമായവോ യത്ര ഹരന്തി സാത്വികം പ്രമത്തമാവിശ്യ യഥോരണം മൃഗാഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വേദിയാചാര്യ മാതാജി ഇപ്പൊ ചൊല്ലാൻ പറ്റും ചെലുക്കും മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ. യസ്യാമി മേ ഷണ്ണരദേവദസ്യ വഹ സാർത്ഥം വിലുംബന്തി കുനായകം ബലാത് ഗോമായവോ യത്ര ഹരന്തി സാത്വികം പ്രമത്തമാവിശ്യ യദോരണം മൃഗാഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. വിജയശ്രീ മാതാജി ചെലുക്കും. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രണാമം ഹരേ പ്രഭുജി. കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. യസ്യാമി മേ ഷണ്ണരദേവദസ്യ വഹ സാർത്ഥം വിലുംബന്തി കുനായകം ബലാത് ഗോമായവോ യത്ര ഹരന്തി സാർത്തികം പ്രമത്തമാവിശ്യ യഥോരണം മൃഗാഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വിജയ മാതാജി ചെലുക്കും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ചെലുക്കും. ഓം നമോ ഭഗവതേ വാസുദേവായ. യസ്യാമി മേ ഷണ്ണരദേവദസ്യ വഹ സാർത്ഥം വിലുംബന്തി കുനായകം ബലാത് ഗോമായവോ യത്ര ഹരന്തി സാർഥികം പ്രമത്തമാവിശ്യ യഥോരണം മൃഗാഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. നമുക്ക് ആദ്യത്തെ ശ്ലോകത്തിലേക്ക് പോകാൻ പിന്നീട് ഇതിലേക്ക് വരാം.
ഒന്നാമത്തെ ശ്ലോകം ജഡവർദ്ധൻ കൂടുതൽ കാര്യങ്ങള് ഗണരാജാവിന് വിശദീകരിച്ചു കൊടുക്കുകയാണ് അല്ലെ. ബ്രാഹ്മണവാച ദുരത്തേത്വന്നജയാനിവേശിതോ രജസ്തമസത്വ വിഭക്ത കർമ്മദൃക് സയേഷ സാർത്ഥോർത്ഥപര പരിഭ്രമൻ ഭവാടവീം യാതിന ശർമ്മ വിന്ദതി. പ്രവർത്തനം ഭാവാർത്ഥമി സുഭക്തിദാത് സാംസ്കൃത പൂർണ്ണ ബ്രഹ്മസാക്ഷാത്കാരം സിദ്ധിച്ച ജഡഭരതൻ തുടർന്നു, എന്റെ പ്രിയപ്പെട്ട രഘുഗണ രാജാവെ, ജീവസത്ത അവനെ തരണം ചെയ്യാൻ ഏറെ വിഷമകരമായ ഭൗതിക ലോകത്തിന്റെ പാതയിൽ ചുറ്റി അലയുകയും ആവർത്തനത്തിലുള്ള ജനിമൃതികൾ സ്വീകരിക്കുകയും ചെയ്തു. ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ തത്വ രജസ്തമോ ഗുണങ്ങളുടെ പ്രേരണ മൂലം ഭൗതിക ലോകത്താൽ വശീകരിക്കപ്പെടുന്ന ജീവസത്തക്ക് ഭൗതിക പ്രകൃതിയുടെ വശീകരണത്തിന്റെ കീഴിലുള്ള കർമ്മങ്ങളുടെ 3 ഫലങ്ങൾ മാത്രം കാണാൻ കഴിയും. ഈ ഫലങ്ങൾ ശുഭകരങ്ങളും അശുഭകരങ്ങളും സമ്മിശ്രങ്ങളുമാണ്. അവൻ അപ്രകാരം ധർമ്മം, സാമ്പത്തിക വൃത്തി, ഇന്ദ്രിയ സംതൃപ്തനം, മോക്ഷത്തിനു വേണ്ടിയുള്ള അദ്വൈത സിദ്ധാന്തം അഥവാ പരമോന്നതൻ അഗ്നിശേരത് എന്നിവകളാൽ ആകർഷിക്കപ്പെടുന്നു. അവൻ പിന്നീട് ലാഭകരമായി വിൽക്കാൻ കഴിയുന്ന എന്തെങ്കിലും വസ്തുക്കൾ കരസ്ഥമാക്കാൻ വനത്തിലേക്ക് പ്രവേശിക്കുന്ന ഒരു വ്യാപാരിയെ പോലെ പകലും രാവും ഒരുപോലെ ശരിക്കും കഠിനാധ്വാനം ചെയ്യുന്നു. എങ്ങനെ തന്നെ ആയാലും അവന് യഥാർത്ഥത്തിൽ ഈ ഭൗതിക ലോകത്തിൽ സന്തോഷം നേടാൻ കഴിയില്ല. ഭാവാർത്ഥമേസി ഭക്തിവേദാന്ത സാംസ്കൃത. ഇന്ദ്രിയ പ്രീണനത്തിന്റെ പാത എത്ര ദുഷ്കരവും തരണം ചെയ്യാൻ കഴിയാത്തതുമാണെന്ന് ഒരുവന് നിഷ്പ്രയാസം മനസ്സിലാക്കാൻ കഴിയും. ഇന്ദ്രിയ പ്രീണനത്തിന്റെ പാത അജ്ഞാതമായ ഒരുവൻ ജന്മങ്ങളുടെ ആവർത്തന ചക്രത്തിൽ കുടുക്കപ്പെടുകയും വീണ്ടും വീണ്ടും വിവിധതരം ശരീരങ്ങൾ സ്വീകരിക്കുകയും ചെയ്യും. അപ്രകാരം അവൻ ഭൗതിക അസ്തിത്വത്തിൽ ക്ലേശിക്കുന്നു. ഈ ജീവിതത്തിൽ താനൊരു അമേരിക്കക്കാരനോ ഇന്ത്യക്കാരനോ ഇംഗ്ലീഷുകാരനോ അല്ലെങ്കിൽ ജർമ്മനോ ആയിരിക്കുന്നതിന് പേരിൽ ഒരുവന് വളരെ സന്തോഷിക്കാൻ കഴിഞ്ഞേക്കാം. പക്ഷെ അടുത്ത ജീവിതത്തിൽ അവൻ 84 ലക്ഷം ജീവിവർഗങ്ങളിൽ ഒന്നിന്റെ ശരീരം സ്വീകരിക്കണം. അവന്റെ കർമ്മത്തിനനുസരിച്ചുള്ള ശരീരമാണ് അടുത്ത ജീവിതത്തിൽ ലഭിക്കുക. ഒരുവൻ ഒരു പ്രത്യേക തരത്തിലുള്ള ശരീരം സ്വീകരിക്കുവാൻ നിർബന്ധനാവുകയാണ്. പ്രതിഷേധത്തിന് അവനെ സഹായിക്കാനാവില്ല. പ്രകൃതിയുടെ കർക്കശമായ നിയമമാണത്. തന്റെ ശാശ്വതവും ആനന്ദപൂർണവുമായ ജീവിതത്തെക്കുറിച്ച് അജ്ഞനാകിയാൽ ജീവസ്ഥ മായയുടെ വശീകരണത്തിന് കീഴിൽ ഭൗതിക പ്രവർത്തനങ്ങളിൽ ആകർഷണനായിത്തീരും. ഈ ലോകത്തിൽ സന്തോഷവാനായിരിക്കാൻ വേണ്ടി എത്ര കഠിനമായി അധ്വാനിച്ചാലും അവൻ ഒരിക്കലും സന്തോഷം അനുഭവിക്കുവാൻ കഴിയില്ല. ഇതിനെ മായ എന്ന് വിളിക്കുന്നു. രണ്ടാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. യസ്യാമി മേ ഷണ്ണരദേവ തസ്യ വാ സാർത്ഥം വിലുംബന്തി കുനായകം ബലാത് ഗോമായവോ യത്ര ഹരന്തി സാർത്തികം പ്രമത്തമാവിശ്യതോരണം മൃഗഃ. അല്ലയോ രഘുഗണ രാജാവേ, ഭൗതികാസിന്റെ ഈ വനത്തിൽ അതിശക്തരായ 6 കൊള്ളക്കാരുണ്ട്. ബദ്ധാത്മാവ് എന്തെങ്കിലും ഭൗതിക നേട്ടത്തിന് വേണ്ടി വനത്തിൽ പ്രവേശിക്കുമ്പോൾ 6 കൊള്ളക്കാരും അവനെ തെറ്റായി നയിക്കും. അപ്രകാരം ബദ്ധനായ വ്യാപാരിക്ക് തന്റെ ധനം എങ്ങനെ വിനിയോഗിക്കണമെന്ന് നിശ്ചിതരാതാവുകയും കൊള്ളക്കാർ അത് തട്ടിക്കൊണ്ടുപോവുകയും വനത്തിലെ ക്രൂരമൃഗങ്ങളായ കടുവകളും കുറുനരികളും മറ്റും ഒരാട്ടിൻകുട്ടിയെ അതിന്റെ സംരക്ഷകനിൽ നിന്നും തട്ടിക്കൊണ്ടുപോകാൻ തയ്യാറാകുന്നത് പോലെ വ്യാപാരിയുടെ പത്നിയും സന്താനങ്ങളും അവരുടെ ഹൃദയത്തിൽ പ്രവേശിച്ച് അവനെ പല വിധത്തിൽ കൊള്ളയടിക്കും. വനത്തിൽ ധാരാളം പിടിച്ചുപറിക്കാരും കൊള്ളക്കാരും കുറുനരികളും കടുവകളും. കുറുനരികൾ ഒരുവന്റെ പത്നിയോടും സന്താനങ്ങളോടും പ്പെട്ടിരിക്കുന്നു. കുറുനരികൾ രാത്രികൾ ഉച്ചത്തിൽ കരയുന്നു. അതുപോലെ ഒരുവന്റെ പത്നിയും സന്താനങ്ങളും ഈ ഭൗതിക ലോകത്തിൽ ഉറക്കെ നിലവിളിക്കുന്നു. സന്താനങ്ങൾ അവനോട് ഇങ്ങനെ പറയുന്നു: പിതാവേ, ഇത് അത്യാവശ്യമാണ്, ഞങ്ങൾക്ക് ഇത് തരൂ. ഞങ്ങൾ
നിന്റെ പ്രിയപ്പെട്ട പുത്രന്മാരാണ്, അല്ലെങ്കിൽ പത്നി പറയും ഞാൻ നിന്റെ പ്രിയപ്പെട്ട ഭാര്യയാണ്, ദയവായി എനിക്കിത് തരൂ, ഇത് അത്യാവശ്യം വേണ്ടിയതാണ്. ഈ രീതിയിൽ ഒരുവൻ വനത്തിൽ പിടിച്ചുപറിക്കാരാലും കൊള്ളക്കാരാലും കൊള്ളയടിക്കപ്പെടുന്നു. മനുഷ്യ ജീവിതത്തിന്റെ ലക്ഷ്യമറിയാത്ത ഒരുവൻ നിരന്തരം തെറ്റായി നയിക്കപ്പെടുന്നു. ജീവിതത്തിന്റെ ലക്ഷ്യം വിഷ്ണുവാണ്. നദേ വിദുസ്സാർത്ഥ ഗതിം ഹി വിഷ്ണു. ധനം സമ്പാദിക്കുന്നതിന് എല്ലാവരും കഠിനാധ്വാനം ചെയ്യുന്നു. പരമദൈവതോകൃഷ്ണനായ ഭഗവാനെ സേവിക്കുകയാണ് തന്റെ യഥാർത്ഥ ലക്ഷ്യം എന്ന് ആരും അറിയുന്നു. ഒരുവൻ കൃഷ്ണാബോധ പ്രസ്ഥാനത്തിന്റെ പുരോഗതിക്ക് വേണ്ടി ചെലവാക്കുന്നതിന് പകരം അവന്റെ ധനം ക്ലബ്ബുകളിലും വേശ്യാഗ്രഹങ്ങളിലും മദ്യത്തിനും മറവുശാലകളിലും മറ്റും ചെലവഴിക്കും. ഒരുവൻ അവന്റെ പാപകർമ്മങ്ങൾ മൂലം ദേഹാന്തരപ്രാപ്തിയുടെ പ്രക്രിയയിൽ കുടുക്കപ്പെടുകയും ഒന്നിനു പിന്നാലെ ഒന്നായി ശരീരങ്ങൾ സ്വീകരിക്കുകയും ചെയ്യും. അപ്രകാരം ദുഃഖകരമായ അവസ്ഥയിൽ മുഴുകിയാൽ ഒരുവൻ ഒരിക്കലും സന്തോഷം നേടാൻ കഴിയുന്നില്ല. മൂന്നാമത്തെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രഭൂതവീരുതൃണലുഗുൽമഹ്വരേ കടോരഥം ശർമ്യശകൈരുപദ്രുതഃ ക്വചിത്തു ഗന്ധർവപുരം പ്രപശ്യതി ക്വചിച്ഛാശുരയോർമുഖഗ്രഹം. പ്രഭൂതവീരുതൃണഗുൽമഹ്വരേ കടോരഥം ശർമ്മശൈകരുപദ്രുതഃ ക്വചിത്തു ഗന്ധർവപുരം പ്രപശ്യതി ക്വചിച്ഛാശുരയോർമുഖഗ്രഹം. വർത്തനം ഭാവാർത്ഥ സാംസ്കൃത പ്രഭുപാദിച്ചു. ഈ വനത്തിൽ നിബിഡങ്ങളായ കുറ്റിച്ചെടികളാലും പുല്ലുകളാലും വള്ളിച്ചെടികളാലും രൂപപ്പെട്ട ലതാനികുജങ്ങളുണ്ട്, അഥവാ വള്ളിക്കുടിലുകളുണ്ട്. ഈ നികുഞ്ചങ്ങളിൽ കൊതുകുകളുടെ കടിമൂലം, അഥവാ അസൂയാലുക്കളുടെ ആളുകളുടെ കടിമൂലം ബദ്ധാത്മാവ് ക്രൂരമായി ഉപദ്രവിക്കപ്പെടുന്നു. ചിലപ്പോൾ അവൻ വനത്തിൽ ഒരു സ്വപ്ന കൊട്ടാരം ദർശിക്കുന്നു. മറ്റു ചിലപ്പോൾ ആകാശത്ത് പ്രത്യക്ഷപ്പെടുന്ന ഉൽക്ക പോലെ അതിവേഗം സഞ്ചരിക്കുന്ന ഒരു പിശാചിനെയോ പ്രേതത്തെയോ കണ്ട് സംഭവിക്കുന്നു. ഭാവാർത്ഥം ഭക്തിവേദാന്ത ഭൗതിക ഗൃഹസ്ഥം വാസ്തവത്തിൽ ഫലേച്ഛാകർമ്മങ്ങളുടെ ഒരു ഗർത്തമാണ്. ജീവസന്ധാരണത്തിന് വേണ്ടി ഓരോരുത്തരും വ്യത്യസ്ത വ്യവസായങ്ങളിലും വ്യാപാരങ്ങളിലും ഉള്ളു. ചിലർ ഉന്നത ലോകങ്ങളിലേക്ക് പോകണമെന്ന ലക്ഷ്യത്തോടെ മഹായാഗങ്ങളും മറ്റും അനുഷ്ഠിക്കും. ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ എല്ലാവരും എന്തെങ്കിലുമൊക്കെ തൊഴിൽ ചെയ്യുന്നു. ഇതിനിടയിൽ ഒരുവന് ധാരാളം അനഭികാമ്യമായ വ്യക്തികളെ ബന്ധപ്പെടേണ്ടി വരുന്നു. അവരുടെ പെരുമാറ്റത്തെ ഇവിടെ കൊതുകുകളുടെ കടിയോട് ഹോമിച്ചു. ഇത് വളരെ അഭിലഷണീയങ്ങളായ അവസ്ഥകൾ സൃഷ്ടിക്കുന്നു. ഈ കുഴപ്പങ്ങൾക്കെല്ലാം നടുവിലും ഒരിക്കലും നടക്കുകയില്ലെന്ന് അറിയാമെങ്കിലും ഒരുവൻ ഇവിടെ മനോഹരമായ ഒരു ഭവനം നിർമ്മിച്ച് അതിൽ ശാശ്വതമായി ജീവിക്കുന്നത് വിഭാവനം ചെയ്യുന്നു. സ്വർണത്തെ ആകാശത്ത് പെട്ടെന്ന് പ്രത്യക്ഷപ്പെടുന്ന മിന്നൽ പിളർ പോലെ, അഥവാ ഉൽക്ക പോലെ അതിവേഗം സഞ്ചരിക്കുന്ന ഒരു പിശാചിനോട് സാദൃശ്യപ്പെടുത്തി. അവ ഒരു നിമിഷ നേരത്തേക്ക് പ്രത്യക്ഷപ്പെടുകയും പെട്ടെന്ന് മാഞ്ഞു പോവുകയും ചെയ്തു. കർമ്മികൾ പൊതുവെ സ്വർണത്തിനോടോ പണത്തിനോടോ കമ്പമുള്ളവരാണ്. ഇവിടെ അവയെ പിശാചിനോടും പ്രേതത്തോടും ഉപമിച്ചിരിക്കുന്നു. നാരായണ നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതി വ്യാസം തതോ ജയമുദിരേ. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം. യത്കൃപാതമഹം വന്ദേ ശ്രീഗുരു ദീനദാരിണം പരമാനന്ദമാധവം ശ്രീചൈതന്യേശ്വരം. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനി നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ
ഹരേ രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ ദാരേ കൃഷ്ണായ കൃഷ്ണഭക്തായ തത്ഭക്തായ ശ്രീ പ്രഭുപാദ് ഇവിടെ ജഡഭരതൻ രഘുഗണ മഹാരാജാവിനോട് കൂടുതൽ കാരുണ്യം കാണിക്കുകയാണ് അല്ലെ. ഇവിടെ ഭൗതികത അത് ആസ്വദിച്ചുകൊണ്ട് കഴിയുന്നതിൽ നിന്നും അദ്ദേഹത്തെ ഭഗവാനിലേക്ക് ആകർഷിക്കുവാനായിട്ടുള്ള ഉപദേശങ്ങൾ നൽകുകയാണ് ശരി. അപ്പൊ ഇതിനെ ഒരു വനത്തിനെ ആയിട്ടാണ് ഉപമിച്ചിരിക്കുന്നത് എന്ന് പറയുന്നത്. ഈ ഭൗതിക ലോകം ഒരു മഹാവനം പോലെയാണ്. നമുക്ക് ഇവിടെ നാട്ടില് എവിടെ പോകണം എന്നൊക്കെ വഴികാട്ടികളും അല്ലെ സൂചന ബോർഡുകളൊക്കെ ഉണ്ടാവും. പല സ്ഥലത്തേക്ക് ലെഫ്റ്റ് പോകണം, റൈറ്റ് പോകണം. ഒരു മഹാവനത്തിൽ എത്തിപ്പെട്ടാല് ഏത് ഭാഗത്തേക്ക് പോകണമെന്ന് യാതൊരു നിശ്ചയം ഉണ്ടാവില്ല അല്ലെ. അവിടെയും ഇവിടെയൊക്കെ അലഞ്ഞു തിരിയേണ്ടതായിട്ട് വരും. അതുപോലെയാണ് ഈ ഭൗതിക ലോകം. അപ്പോ ഇദ്ദേഹത്തിനെ ഭൗതികമായിട്ടുള്ള കാര്യങ്ങളിൽ നിന്നൊക്കെ ആ അറ്റാച്ച്മെന്റിലൊക്കെ ഇല്ലാതാക്കാനും കൃഷ്ണാബോധത്തിലേക്ക് കൊണ്ടുവരാനും വേണ്ടിയിട്ടുള്ള ഉപദേശങ്ങളാണ് ഇവിടെ ജഡഭരതൻ നൽകുന്നത് അല്ലെ. അതുകൊണ്ട് തന്നെ ഇത് രഘുഗണ രാജാവിന് നൽകുന്ന ഉപദേശങ്ങളാണെങ്കിലും നമുക്ക് എല്ലാവർക്കും വേണ്ടിയിട്ടാണ്. എത്രമാത്രം നിസ്സാരമായിട്ടുള്ളതാണ് ഈ ഭൗതിക ലോകം അല്ലെങ്കിൽ ഈ ജീവിതം എന്ന് പറയുന്നത്. എത്രമാത്രം അമൂല്യമായിട്ടുള്ളതാണ് ആധ്യാത്മിക ജീവിതം എന്ന് പറയുന്നത്. അതിന്റെ പ്രാധാന്യത്തെ എടുത്തു പറഞ്ഞത്. അപ്പോ ഈ ഭൗതിക ലോകത്തിൽ എല്ലാവരും ത്രിഗുണങ്ങളുടെ സ്വാധീനത്തിന് അടിമപ്പെട്ട് ഓരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് അല്ലെ. അപ്പോ ഇതിന്റെ ഫലങ്ങളൊക്കെ ശുഭകരങ്ങളും അശുഭകരങ്ങളുമാണെന്ന് പറയും. ഒരാള് ധർമ്മ അർത്ഥ കാമ മോക്ഷം. അപ്പൊ ഇതിനു വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളിലാണ്. ധർമ്മ അർത്ഥ കാമം ഇതിനാണ് പ്രധാനം. മോക്ഷത്തിന് വേണ്ടിയിട്ട് കൂടുതലായിട്ടും ശ്രമിക്കുന്നില്ല. അതാണ് ശ്രമിക്കുന്നവരെ കുറിച്ച് ഇവിടെ പറയുന്നത് എന്താണ്? അവര് ഭഗവാനുമായിട്ട് അലിഞ്ഞു ചേരാനായിട്ട് ആഗ്രഹിക്കുന്നവര്, പരമോന്നതിൽ അലിഞ്ഞു ചേർന്ന് ഇവകളാൾ ആകർഷിക്കപ്പെടുന്നു. ഇത് ശരിയായിട്ടുള്ള മോചനമല്ല അല്ലെ. മോശമല്ല. ഇത് പഠിക്കേണ്ട സായുജ്യം അതുമായിട്ട് ഒന്നായി തീരാനായിട്ട്, ബ്രഹ്മത്തിൽ അലിഞ്ഞു ചേർന്ന് ഒന്നാവാനായിട്ട്, അത് ആത്മീയാസ്തിത്വമില്ലാതെ. അപ്പോ ഇതിനായിട്ടാണ് ജനങ്ങളെ കൂടുതലും പണസമ്പാദനത്തിനായിട്ടും മറ്റു ഇന്ദ്രിയ സംതൃപ്തിക്കുമായിട്ടൊക്കെ കൂടുതൽ പ്രാധാന്യം നൽകുന്നു. അവൻ പിന്നീട് ലാഭകരമായി വിൽക്കാൻ കഴിയുന്ന എന്തെങ്കിലും വസ്തുക്കൾ കരസ്ഥമാക്കാൻ വനത്തിലേക്ക് പ്രവേശിക്കുന്ന ഒരു വ്യാപാരിയെ പോലെ പകലും രാവും ഒരുപോലെ ശരിക്കും കഠിനാധ്വാനം ചെയ്തു. എങ്ങനെ തന്നെയായാലും അവൻ യഥാർത്ഥത്തിൽ ഈ ഭൗതിക ലോകത്തിൽ സന്തോഷം നേടാൻ കഴിയില്ല. വ്യാപാരികൾ എന്താണ്? എങ്ങനെ കൂടുതൽ മെച്ചമുണ്ടാക്കാം, എങ്ങനെ കൂടുതൽ ധനം ഉണ്ടാക്കാം എന്ന് കരുതിയിട്ട് എപ്പോഴും ബിസിനസ് ചെയ്തുകൊണ്ടേയിരിക്കും അല്ലെ. എന്നാൽ എപ്പോഴും പറയുന്നത് കേൾക്കാം, ബിസിനസ് ഒക്കെ നഷ്ടമാണ് അല്ലെ. അപ്പൊ അതേപോലെ ഇവിടെ ഈ ഭൗതിക ലോകത്തില് സന്തോഷം നേടുവാനായിട്ട് കഠിനാധ്വാനം ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്.
ഒരിക്കലും ഇവിടെ സന്തോഷം ലഭിക്കുകയില്ല എന്ന് അല്ലെ ഭഗവാൻ ഇവിടെ പറഞ്ഞു. ദുഃഖാലയം അശാശ്വതം. ഈ ഭൗതിക ലോകം എന്ന് പറയുന്നത് ദുഃഖാലയമാണ്, അശാശ്വതമായിട്ടുള്ളതാണ്, താൽക്കാലികമായിട്ടുള്ളതാണ്. ഇപ്പൊ പലതരത്തിലുള്ള കണ്ടുപിടുത്തങ്ങൾ, പുതിയ പുതിയ ടെക്നോളജി ഒക്കെ കണ്ടുപിടിക്കുന്നു, പല ശാസ്ത്രജ്ഞന്മാർ പലതരം കണ്ടുപിടുത്തങ്ങളൊക്കെ നടത്തുന്നു. എന്തിനാണ്? ഇവിടെ സന്തോഷമായിട്ട് കഴിയാനായിട്ട്. വിദേശത്തൊക്കെ റോബോട്ടുകളൊക്കെ ആക്കിയിട്ട് അവരെ കൊണ്ട് ജോലിയൊക്കെ ചെയ്യിച്ചു അങ്ങനെ സന്തോഷം ലഭിക്കുന്നത്. എന്നാൽ ഇവിടെ ഈ ഭൗതിക ലോകത്തിൽ ആധ്യാത്മിക, ആദിഭൗതിക, ആദിദേവി അല്ലെ, ഈ 3 തരത്തിലുള്ള ക്ലേശങ്ങൾ, ചെറിയ ക്ലേശങ്ങള് എല്ലാവരെയും ബാധിക്കും, എന്നല്ലെങ്കിൽ ഒന്നുണ്ടാവും അല്ലെ. അപ്പൊ ആർക്കും ഇവിടെ സന്തോഷത്തോടെ ജീവിക്കുവാനായിട്ട് സാധിക്കുകയില്ല. ഇന്ദ്രിയ പ്രീണനത്തിന്റെ പാത എത്ര ദുഷ്കരം, തരണം ചെയ്യാൻ കഴിയാത്തതുമാണെന്ന് ഒരുവനെ നിഷ്പ്രയാസം മനസ്സിലാക്കാൻ കഴിയും. ഇന്ദ്രിയ പ്രീണനത്തിന്റെ പാത അജ്ഞാതമായ ഒരുവൻ ജന്മങ്ങളുടെ ആവർത്തന ചക്രത്തിൽ കുടുക്കപ്പെടുകയും വീണ്ടും വീണ്ടും വിവിധതരം ശരീരങ്ങൾ സ്വീകരിക്കുകയും ചെയ്യും. അപ്രകാരം അവൻ ഭൗതികാസ്ത്രത്തിൽ ക്ലേശിക്കുന്നു. ഈ ജീവിതത്തിൽ താനൊരു അമേരിക്കക്കാരനോ ഇന്ത്യക്കാരനോ ഒരു ഇംഗ്ലീഷുകാരനോ അല്ലെങ്കിൽ ജർമ്മനോ ആയിരിക്കുന്നതിന്റെ പേരിൽ ഒരുവനെ വളരെ സന്തോഷിക്കാൻ കഴിഞ്ഞേക്കും. പക്ഷെ അടുത്ത ജീവിതത്തിൽ അവൻ 84 ലക്ഷം ജീവിവർഗങ്ങളിൽ ഒന്നിന്റെ ശരീരം സ്വീകരിക്കണം. അവന്റെ കർമ്മത്തിനുള്ള ശരീരമാണ് അടുത്ത ജീവിതത്തിൽ ലഭിക്കുക. അപ്പോ ഇപ്പോഴേ ഞാൻ അമേരിക്കക്കാരനാണ്, അല്ലെങ്കിൽ ഇന്ത്യക്കാരനാണ് അല്ലെ, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രാജ്യക്കാരൻ, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് നമ്മൾ അഭിമാനിക്കുന്നു. എന്നാലേ അടുത്ത ജന്മം എന്താവും എന്നതിന് യാതൊരു ഗ്യാരണ്ടിയും ഇല്ല. അത് നമ്മുടെ കർമ്മഫലങ്ങൾ അനുസരിച്ചിട്ട് ഭൗതിക പ്രകൃതി തീരുമാനിക്കും അല്ലെ. ഓ പ്രഭുപാദർ പറയുന്നു, ഈ ജന്മം എന്ന് പറയുന്നത് അടുത്ത ഒരു ശരീരത്തിനുള്ള തയ്യാറെടുപ്പാണ്. ഈ ജന്മം എങ്ങനെ ജീവിച്ചോ അതിനനുസരിച്ചുള്ള ശരീരമാണ് അടുത്തതായിട്ട് എടുക്കുക. നമുക്കത് തിരഞ്ഞെടുക്കുവാനായിട്ട് സാധ്യമല്ല. നമുക്ക് പല കാര്യങ്ങളും തിരഞ്ഞെടുക്കാം അല്ലെ. ഷോപ്പിലൊക്കെ പോയിട്ട് നമുക്ക് വസ്ത്രങ്ങൾ തിരഞ്ഞെടുക്കാം അല്ലെ, ചപ്പല് തിരഞ്ഞെടുക്കാം, അങ്ങനെ എന്ത് വേണ്ടിക്കും കഴിക്കേണ്ട വസ്തുക്കൾ തിരഞ്ഞെടുക്കാം. എല്ലാം തിരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. എന്നാലേ ഈ അടുത്തതായിട്ട് എങ്ങനെയുള്ള ശരീരം ലഭിക്കണമെന്നതിന് അവർക്ക് തിരഞ്ഞെടുക്കുവാനായിട്ടുള്ള സ്വാതന്ത്ര്യമില്ല. ഞാൻ വലിയ സമ്പന്നനായിട്ടുള്ള വ്യക്തിയാണ്, എനിക്ക് അടുത്ത ജന്മവും ഇതേപോലെ തന്നെ സമ്പന്നനായിട്ടുള്ള ഇതന്നെ ആയിട്ട് കിട്ടണം, ഈ ശരീരം തന്നെ കിട്ടണം സമ്പന്നനായിട്ടുള്ള വ്യക്തിയുടേതെന്ന് ഒരാൾക്ക് ആഗ്രഹിക്കാം. പക്ഷെ അത് ലഭിക്കണമെന്നില്ല അല്ലെ. എങ്ങനെയാണോ അവൻ ജീവിച്ചിട്ടുള്ളത് അതിനനുസരിച്ചുള്ള ശരീരമായിരിക്കും അടുത്തതായിട്ട് ലഭിക്കും. ഭഗവാനെ മറന്ന് ജീവിക്കുന്നവരാണെങ്കിൽ എന്താണ് അടുത്തതായിട്ട് അധമ ജന്മങ്ങള്, മൃഗങ്ങളുടെ ജന്മങ്ങളിലേക്ക്. അതുകൊണ്ട് യാതൊരു ഗ്യാരണ്ടിയും. അപ്പൊ ഈ ജന്മം നമ്മൾ എങ്ങനെ ജീവിച്ചോ അതിനനുസരിച്ചിട്ടുള്ള ശരീരമായിരിക്കും അടുത്തത് ആയിട്ട് ലഭിക്കും. അപ്പോ ഭക്തിയുടെ സേവനങ്ങളൊക്കെ ചെയ്ത് ഭഗവാന്റെ സേവനങ്ങൾ ചെയ്ത് ഭഗവാന്റെ തിരുനാമം ജപിച്ച് ജീവിക്കുന്ന ഒരാൾക്ക് അടുത്തതായിട്ട് ആത്മീയമായിട്ടുള്ള ശരീരമാണ് ലഭിക്കുക എന്ന്. ഇതുപോലെ ഭൗതിക ലോകത്തിൽ ക്ലേശിക്കുവാനായിട്ടുള്ള ഭൗതിക ശരീരം അദ്ദേഹത്തിന് ലഭിക്കില്ല. അദ്ദേഹത്തിന് ആത്മീയ ശരീരം ലഭിക്കും. തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് പോകാനായിട്ട് സാധിക്കും. എന്നാൽ ഭഗവാനെ മറന്ന് ജീവിക്കുന്നവർക്കൊക്കെ ഈ 84 ലക്ഷം ജീവിവർഗങ്ങളിൽ ഏതിന്റെ പോലുള്ള പ്രവൃത്തിയാണോ ഒരാൾ ചെയ്തിട്ടുള്ളത് അതിനനുസരിച്ചുള്ള ശരീരം ലഭിക്കും അല്ലെ. പൂർണ്ണമായിട്ടും ഭഗവാനെ മറന്ന് ഇന്ദ്രിയാസ്വാദനത്തിൽ മാത്രം ഏർപ്പെടുന്നവർക്ക് എന്താണ് പന്നിയെയും പട്ടിയെയും ഒക്കെ പോലുള്ള ശരീരം ലഭിക്കും. എന്താണ് അവർക്ക് യഥേഷ്ടം ഇന്ദ്രിയാസ്വാദനം നടത്താം, യാതൊരു നിബന്ധനകളുമില്ല. യഥേഷ്ടം എവിടെ വേണമെങ്കിലും ഇന്ദ്രിയാസ്വാദനം നടക്കും. അപ്പൊ അങ്ങനെ ഓരോ കാര്യങ്ങളും നോക്കിയാലും അതിനനുസരിച്ചുള്ള ജീവികളുടേതുപോലുള്ള ശരീരം, ജീവികളുടേതായിട്ടുള്ള ശരീരം. നമ്മൾ നേരത്തെ കണ്ടു, മാനിനോട് അറ്റാച്ച്മെന്റ് ഉണ്ടായി ഭരത മഹാരാജാവിന് എന്താണ് മാന്റെ ശരീരം ലഭിക്കുന്നത്. അപ്പോ അതുകൊണ്ട് നമുക്ക് തെരഞ്ഞെടുക്കുവാനുള്ള സ്വാതന്ത്ര്യമില്ല. എന്നാൽ നമ്മുടെ പ്രവൃത്തികളെല്ലാം ഭഗവാന്റെ സേവനങ്ങളാക്കി മാറ്റുകയാണ്. എല്ലാം ഭഗവാനെ സമർപ്പിച്ചുകൊണ്ട് ഭക്തി സേവനങ്ങളാണ് നമ്മൾ അനുഷ്ഠിക്കുന്നുണ്ടെങ്കിൽ നമുക്കൊരിക്കലും വീണ്ടും ഈ ഭൗതിക ലോകത്തിൽ കഷ്ടപ്പെടേണ്ടതായിട്ട് വരില്ല, അലഞ്ഞു തിരിയേണ്ടതായിട്ട് വരില്ല.
പ്രവാചകൻ പറയുന്നു, ഒരുവൻ പ്രത്യേക തരത്തിലുള്ള ശരീരം സ്വീകരിക്കുവാൻ നിർബന്ധനാവൻ പ്രതിഷേധത്തിനെ അവനെ സഹായിക്കാനാകും. പ്രകൃതിയുടെ കർക്കശമായ നിയമമാണത്. തന്റെ ശാശ്വതവും പരമാനന്ദപൂർണവുമായ ജീവിതത്തെക്കുറിച്ച് അജ്ഞനാകിയാൽ ജീവസത്ത മായയുടെ വശീകരണത്തിന് കീഴിൽ ഭൗതിക പ്രവർത്തനങ്ങൾ ആകൃഷ്ടനായിത്തീരുന്നു. ഈ ലോകത്തിൽ സന്തോഷവാനായിരിക്കാൻ വേണ്ടി എത്ര കഠിനമായി അധ്വാനിച്ചാലും അവനൊരിക്കലും സന്തോഷം അനുഭവിക്കുവാൻ കഴിയില്ല. ഇതിനെ മായ എന്ന് വിളിക്കും. എങ്ങനെയായാലും പൂർണ്ണമായിട്ടും സന്തോഷവാനാകാനായിട്ട് ഒരാൾക്ക് സാധിക്കില്ല അല്ലെ. പലരും വിചാരിക്കുന്നത് ധാരാളം പണം ഉണ്ടായി കഴിഞ്ഞാൽ സന്തോഷം ഉണ്ടാകുമെന്നൊക്കെ അല്ലെ. ഇല്ല, പണമുള്ള ആൾക്കും പലതരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഞാൻ മുന്നേയുള്ള ക്ലാസ്സിൽ പറഞ്ഞിരുന്നു. ഇന്ത്യയിലെ വലിയ സമ്പന്നനായിട്ട് കരുതുന്ന ഇപ്പോഴുള്ള അംബാനിയുടെ പിതാവ് പോലും ഒരു സാധുവിന്റെ അടുത്ത് പറയുകയുണ്ടായി, സന്യാസിയുടെ അടുത്ത് പറയുകയുണ്ടായി, ഈസുകൊണ്ട സന്യാസിയുടെ അടുത്ത് പറയുകയുണ്ടായി, ഞാൻ വളരെ ദുഃഖിതനാണ്. എന്താണ്, എൻ്റെ മകൻ ഒരു ധനമൊന്നുമില്ലാത്ത ഒരു പെൺകുട്ടിയാണ് സ്നേഹിക്കുന്നത്, അവളെയാണ് കല്യാണം കഴിക്കാൻ തീരുമാനിച്ചത്. അപ്പോ അദ്ദേഹത്തിന് കോടിക്കണക്കിന് സ്വത്തുണ്ട്, എന്നാൽ അദ്ദേഹവും പൂർണ്ണമായിട്ടും സന്തോഷവാൻ. എന്താ പറയുന്നത്, തൻ്റെ മകൻ ഒരു ധനികനല്ലാത്ത ആളുടെ പുത്രിയെ വിവാഹം കഴിക്കും. ഇപ്പോഴുള്ള അംബാനിയുടെ പിതാവ് ധീരുഭായി അംബാനി അദ്ദേഹം പറയുകയുണ്ടായെന്ന് പറഞ്ഞു, ഒരു സീനിയർ ഡിവോട്ടി പറയുകയുണ്ടായി, അദ്ദേഹത്തിന്റെ അടുത്ത് വന്ന് പറയുകയുണ്ടായി. അപ്പൊ അദ്ദേഹം പറയുന്നു, നമ്മൾ വിചാരിക്കുന്നത് ഏറ്റവും സമ്പന്നനായിട്ടുള്ള വ്യക്തിക്ക് സന്തോഷം ലഭിക്കും എന്നാണ് ഇവിടെ എല്ലാവരും കരുതിയിരിക്കുന്നത്. എന്നാൽ അദ്ദേഹത്തിനും പ്രശ്നങ്ങളുണ്ട്, അദ്ദേഹവും പൂർണ്ണമായിട്ടും സന്തോഷമാണ്. അങ്ങനെ ഈ ഭൗതിക ലോകത്തിൽ നോക്കിയാൽ എല്ലാവർക്കും ഓരോ തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ട്. ആരും അതിൽ നിന്നും മോചിതരല്ല അല്ലെ. നേരത്തെ പറഞ്ഞ ത്രിവിധങ്ങളായിട്ടുള്ള ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടതായിട്ടുണ്ട് ഈ ഭൗതിക ലോകത്തിൽ. ഇപ്പൊ വെറുതെ നമ്മൾ ചിന്തിക്കുന്നതാണ് ഇവിടെ ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്താൽ സന്തോഷം ഉണ്ടാവും അല്ല അല്ലെ. ഭഗവാൻ പറഞ്ഞതിനപ്പുറം ഇവിടെ സന്തോഷം ഉണ്ടാക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കും. ഭഗവാൻ സൃഷ്ടിച്ചിട്ടുള്ളതാണ് ഈ ഭൗതിക ലോകം. എന്തിനാണ്? ഭഗവാനെ മറന്ന് ജീവിക്കുവാൻ, ഭഗവാൻ ഇല്ലാതെ സ്വതന്ത്രമായിട്ട് സന്തോഷിക്കുവാൻ ആഗ്രഹിച്ചുകൊണ്ട് ഭഗവാൻ ഇവിടെ നൽകിയിട്ടുള്ളതാണ് ഈ ഭൗതിക ലോകം അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ട്. അപ്പൊ ഇവിടെ അതുകൊണ്ട് യഥാർത്ഥ സന്തോഷം ലഭിക്കില്ല. നമ്മൾ എങ്ങനെയാണ് വേണ്ടത്? എവിടെയാണോ യഥാർത്ഥ സന്തോഷം ലഭിക്കുക അവിടേക്ക് പോകുവാനായിട്ട് നമ്മൾ തയ്യാറെടുക്കുകയാണ്. അതിൽ പോകാനായിട്ടുള്ള വഴികൾ അന്വേഷിക്കുക. അതായത് വിഡ്ഢികളായിട്ടുള്ള ആൾക്കാർ മാത്രമാണ് ഇവിടെ സന്തോഷം ഉണ്ടാക്കാനായിട്ട് പരിശ്രമിച്ചു കൊണ്ടേയിരിക്കുന്നത്. അവരുടെ പരിശ്രമങ്ങളൊക്കെ വെറുതെ ആയിട്ടുള്ളത്. ഓരോ കാര്യങ്ങൾ ചെയ്താൽ നമുക്കിവിടെ സന്തോഷം ഉണ്ടാവും. നല്ല ചൂടാണെങ്കിൽ വിചാരിക്കും ഒരു നല്ല AC ഒക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല സുഖമായിട്ട് കഴിയാൻ. AC ഒക്കെ ഉപയോഗിച്ച് ഒരു മാസം 2 മാസം കഴിയുമ്പോൾ ബില്ല് വരുമ്പോൾ വിചാരിക്കും ഈ വെറുതെ AC മേടിച്ച് AC-നേക്കാളും ബില്ലായി ഇപ്പോൾ അടക്കാനായിട്ട് KSB അടക്കാനായിട്ട് AC മേടിച്ചത് അത്രേ പൈസ ഇല്ല, അതിനേക്കാളും ബില്ല് ഇപ്പോഴും അല്ലെ. അപ്പൊ അങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്താൽ നമുക്ക് സന്തോഷം ഉണ്ടാവും, സുഖം ഉണ്ടാവും വിചാരിക്കും. എന്നാൽ അതിനൊക്കെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള ഫലങ്ങളും ഉണ്ടാവും. അപ്പോ അതുകൊണ്ട് ബുദ്ധിമാനായിട്ടുള്ള വ്യക്തി എവിടെയാണോ യഥാർത്ഥ സന്തോഷം ലഭിക്കുന്നത് അവിടേക്ക് പോകാനായിട്ടുള്ള വഴി അന്വേഷിക്കും അല്ലെ. ആ പാതയിലൂടെ സഞ്ചരിക്കും. നമുക്ക് ആത്മാവിന് ലഭിക്കുന്നതാണ് യഥാർത്ഥ ആനന്ദം. ഈ ശരീരത്തിനുള്ള സന്തോഷം ലഭിക്കുന്ന സന്തോഷങ്ങളൊക്കെ താൽക്കാലികങ്ങളായിട്ടുള്ളതാണ്. ഓരോ കാര്യങ്ങൾ ലഭിക്കുമ്പോഴും ഭൗതികമായിട്ടുള്ള ഓരോ കാര്യങ്ങൾ ലഭിക്കുമ്പോൾ നമുക്ക് സന്തോഷം തോന്നാം. എന്നാൽ അതിനെന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ അതെന്താണ്? സങ്കടം ഉണ്ടാവും. ഒരു പുതിയ കാറ് വാങ്ങിച്ചു കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കും നല്ല സന്തോഷം. ആ കാറിന് എന്തെങ്കിലും കേടുപാടുകൾ വന്നു കഴിഞ്ഞാൽ അത് നമുക്ക് സങ്കടത്തില്ല. അതുപോലെ നമ്മൾ ഒരു മൊബൈൽ വാങ്ങിച്ച് നല്ല സന്തോഷം. അങ്ങനെ ഓരോ ഭൗതിക വസ്തുക്കളുടെ സന്തോഷം ആദ്യം സന്തോഷത്തെ തരുമെങ്കിലും അതൊക്കെ അവസാനം ദുഃഖത്തെ ഉണ്ടാക്കുന്നതാണ്. എന്നാൽ നമുക്ക് ആത്മാവിന് ലഭിക്കുന്നതാണ് യഥാർത്ഥമായിട്ടുള്ള ആനന്ദം. ഇപ്പൊ പ്രവാചകരുടെ പറയുന്നത് എത്ര കഠിനമായിട്ട് അധ്വാനിച്ചാലും ഇവിടെ ആർക്കും സന്തോഷം അനുഭവിക്കുവാൻ കഴിയില്ല. ഇതിനെ മായ എന്ന് വിളിക്കുന്നു. എന്നാൽ സന്തോഷിക്കാമെന്ന് വിചാരിച്ചിട്ട് കഠിനമായിട്ട് പരിശ്രമം ചെയ്തുകൊണ്ടിരിക്കും. ഓരോരാൾക്കാരും വിചാരിക്കുന്നു 24 മണിക്കൂർ ജോലി ചെയ്ത് കഴിഞ്ഞാല് കുറെ പണം ഉണ്ടാവും, പണം ഉണ്ടായി കഴിഞ്ഞാല് നല്ല സന്തോഷം ഉണ്ടാവും. ഇതൊക്കെ വെറും തെറ്റായിട്ടുള്ള ധാരണ. ഇത്രമാത്രം അങ്ങനെ കഠിനാധ്വാനം ചെയ്ത് പണം ഉണ്ടാക്കിയോ അതൊക്കെ അവസാന കാലങ്ങളിൽ ഇങ്ങനെ ശരീരത്തിന് വേണ്ടുന്നത്ര
റെസ്റ്റ് കൊടുക്കാതെ, ഭക്ഷണം കഴിക്കാതെ, എന്താ പറയാ, അങ്ങനെയൊക്കെ കഠിനാധ്വാനം ചെയ്തിട്ട് അവസാനം എന്താണ്, റിട്ടയർഡ് ആയി കഴിഞ്ഞാൽ ഈ പൈസയൊക്കെ കൊണ്ടുപോയിട്ട് ഹോസ്പിറ്റലിൽ കൊടുക്കണം അല്ലെ, ചികിത്സിക്കാനായിട്ട്. അപ്പോ നമുക്കിതൊക്കെ നേരത്തെ ഡിസൈഡ് ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ്. ഇന്ന സ്ഥലത്ത് ഇന്ന അമ്മയുടെ ഗർഭപാത്രത്തിൽ ജനിക്കും, ഇത്ര കാലം ജീവിക്കും, ഇത്ര സമ്പത്തുണ്ടാകും, ഇത്ര വിദ്യാഭ്യാസം ഉണ്ടാകും, ഇതൊക്കെ നേരത്തെ തീരുമാനിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. നമ്മുടെ പൂർവജന്മത്തെ ആശ്രയിച്ചാണ്. പൂർവജന്മത്തിൽ നമ്മൾ എത്രമാത്രം പുണ്യകർമ്മങ്ങൾ ചെയ്തിട്ടുണ്ടോ അതിനനുസരിച്ച് നമുക്ക് ഐശ്വര്യമുണ്ടാകുന്നു, വിദ്യാഭ്യാസം ഉണ്ടാകുന്നു, സമ്പത്ത് ഉണ്ടാകുന്നു, ഇതൊക്കെ ഉണ്ടാകും. എത്രമാത്രം പാപകർമ്മങ്ങൾ ചെയ്തിട്ടുണ്ടോ അതിനനുസരിച്ചുള്ള പാപഫലങ്ങളും ചെയ്യും. ദാരിദ്ര്യവും ദുഃഖവും ഒക്കെ ഉണ്ടാവും. നമ്മൾ ആരും തന്നെ, പ്രഭാതർ പറയും, നമ്മൾ ആരും തന്നെ ദുഃഖത്തെ വരാൻ ആഗ്രഹിക്കുന്നില്ല, എന്നാൽ ദുഃഖം ഓട്ടോമാറ്റിക് ആയിട്ട് വരും. അതുപോലെ തന്നെ സന്തോഷവും നമുക്ക് വരും. അതിനായിട്ട് നമ്മൾ കൂടുതലായിട്ട് പരിശ്രമിക്കേണ്ടതായിട്ടില്ല. രണ്ടാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്, അല്ലയോ രഘുഗണരാജാവേ, ഭൗതികാസിന്റെ ഈ വനത്തിൽ അതിശക്തരായ 6 കൊള്ളക്കാരന്റെ ബദ്ധാത്മാവ് എന്തെങ്കിലും ഭൗതിക നേട്ടത്തിന് വേണ്ടി വനത്തിൽ പ്രവേശിക്കുമ്പോൾ 6 കൊള്ളക്കാരും അവനെ തെറ്റായി നയിക്കും. അപ്രകാരം ബദ്ധനായ വ്യാപാരിക്ക് തന്റെ ധനം എങ്ങനെ വിനിയോഗിക്കണമെന്ന് നിശ്ചയമില്ലാതാവും. കൊള്ളക്കാർ അത് തട്ടിക്കൊണ്ടുപോവുകയും വനത്തിലെ ക്രൂരമൃഗങ്ങളായ കടുവകളും കുറുനരികളും മറ്റും ഒരാട്ടിൻകുട്ടിയെ അതിന്റെ സംരക്ഷണങ്ങളിൽ നിന്ന് തട്ടിക്കൊണ്ടുപോകാൻ തയ്യാറാകുന്ന പോലെ വ്യാപാരിയുടെ പത്നിയും സന്താനങ്ങളും അവന്റെ ഹൃദയത്തിൽ പ്രവേശിച്ച് അവനെ പല വിധത്തിൽ കൊള്ളയടിക്കുന്നു. അപ്പോ നമ്മുടെ ഇന്ദ്രിയങ്ങളൊക്കെ നമ്മളെ തെറ്റായ വഴിയിലേക്ക് നയിക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞു, നമ്മുടെ ഇന്ദ്രിയങ്ങളൊക്കെ എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? ഭഗവാന്റെ സേവനത്തിൽ ഉൾപ്പെടുത്തുവാനുള്ള. എന്നാൽ ആ ഇന്ദ്രിയങ്ങളൊക്കെ മറ്റുള്ള കാര്യങ്ങളിലേക്ക് ഉപയോഗിക്കുമ്പോൾ എന്താണ്, നമ്മളെ തെറ്റായി നയിക്കുന്നു എന്ന് പറയും. ഇവിടെ കുറുനരികളായിട്ട് പറയും, കുറുനരികളായിട്ട് ഭാര്യയും മക്കളൊക്കെ ഹൃദയത്തിൽ പ്രവേശിച്ച് അവനെ പല വിധത്തിലും കൊള്ളയടിക്കുന്നു. അതിൽ പറയുന്നു, വനത്തിൽ ധാരാളം പിടിച്ചു പറിക്കാരും കൊള്ളക്കാരും കുറുനരികളും കടവുകളും ഉണ്ട്. കുറുനരികൾ ഒരുവന്റെ പത്നിയോടും സന്താനങ്ങളോടും, കുറുനരികൾ രാത്രികളിൽ ഉച്ചത്തിൽ കരയുന്നു. അതുപോലെ അവന്റെ പത്നിയും സന്താനങ്ങളും ഈ ഭൗതിക ലോകത്തിൽ ഉറക്കെ നിലവിളിക്കുന്നു. സന്താനങ്ങൾ അവനോട് ഇങ്ങനെ പറയുന്നു, പിതാവേ, ഇത് അത്യാവശ്യമാണ്, ഞങ്ങൾക്ക് ഇത് തരൂ, ഞങ്ങൾ നിന്റെ പ്രിയപ്പെട്ട പുത്രനാണ്. അല്ലെങ്കിൽ പത്നി പറയും, ഞാൻ നിന്റെ പ്രിയപ്പെട്ട ഭാര്യയാണ്, ദയവായി എനിക്കിത് തരൂ, ഇത് അത്യാവശ്യം വേണ്ടിയതാണ്. ഈ രീതിയിൽ ഒരുവൻ വനത്തിൽ പിടിച്ചുപറിക്കാരാലും കൊള്ളക്കാരാലും കൊള്ളയടിക്കപ്പെടുന്നു. മനുഷ്യ ജീവിതത്തിന്റെ ലക്ഷ്യമറിയാത്ത ഒരുവൻ നിരന്തരം തെറ്റായി നയിക്കപ്പെടുന്നു. ജീവിതത്തിന്റെ ലക്ഷ്യം വിഷ്ണുവാണ്. നതേ വിദുർസാർത്ഥ ഗതിം വിഷ്ണു. ഞാൻ പറയുന്നത് ജീവിതത്തിന്റെ ലക്ഷ്യം ആത്മസാക്ഷാത്കാരമാണ്. തിരിച്ച് ഈ ഭൗതിക ലോകത്ത് നിന്ന് തിരിച്ച് ഭഗവാന്റെ അടുത്തേക്ക് പോവുകയാണെന്നുള്ള കാര്യം മറന്നു പോയിരിക്കുന്നു. ധനം സമ്പാദിക്കുന്നതിന് എല്ലാവരും കഠിനാധ്വാനം ചെയ്തു പരമദിവ്യോത്ത പുരുഷനായ ഭഗവാനെ സേവിക്കുകയാണ് തന്റെ യഥാർത്ഥ ലക്ഷ്യം എന്ന് ആരും അറിയുന്നില്ല. പറയുന്നത് എല്ലാവരും ബിസിയാണ്, കഠിനാധ്വാനം ചെയ്തുകൊണ്ടിരിക്കുകയാണ് പണം ഉണ്ടാക്കാനായിട്ട്. എന്നാൽ തന്റെ യഥാർത്ഥ ചുമതല, തന്റെ പൊസിഷൻ മറന്നു പോയിരിക്കുന്നു. ജീവേര സ്വരൂപഹോയ് കൃഷ്ണേര നിത്യദാസ്. എന്താണ്, നമ്മളൊക്കെ ഭഗവാന്റെ നിത്യദാസരാണ്, സേവകരാണ് എന്നുള്ള കാര്യം മറന്നു വരുന്നത് അല്ലെ. അതുകൊണ്ട് പലതരത്തിലുള്ള സേവകരാണ്. ഓഫീസിൽ പോയാൽ ബോസിന്റെ സേവകര് അല്ലെ, അല്ലെ വീട്ടിലാണെങ്കിൽ ഭർത്താവിന്റെ സേവകര്, ഭാര്യ ചിലപ്പോഴൊക്കെ ഭാര്യയുടെ സേവകര്, ഭർത്താവ്, ഇങ്ങനെ ആർക്കാണോ സേവനങ്ങൾ ചെയ്യേണ്ടത് അത് തെറ്റായി പോയിരിക്കുന്നു. യഥാർത്ഥത്തിൽ നമ്മളൊക്കെ ഭഗവാന്റെ സേവകരാണ്. പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനെ സേവിക്കാൻ തന്റെ യഥാർത്ഥ ലക്ഷ്യം എന്ന് ആരും അറിയുന്നില്ല. ഒരുവൻ കൃഷ്ണാബോധ പ്രസ്ഥാനത്തിന്റെ പുരോഗതിക്ക് വേണ്ടി ചെലവാക്കുന്നതിന് പകരം അവന്റെ ധനം ക്ലബുകളും വേശ്യാഗൃഹങ്ങളും മദ്യത്തിനും മറവുശാലകൾക്കും മറ്റും ചെലവഴിക്കും. എന്താ പറയുന്നത്? കൃഷ്ണാബോധ പ്രസ്ഥാനത്തിന്റെ പുരോഗതിക്ക് പണം ചോദിച്ചു കഴിഞ്ഞാൽ അവരുടെ അടുത്ത് ഉണ്ടാവില്ല അല്ലെ. അവർക്ക് എന്നാല് മദ്യപിക്കുന്നതിനും മറ്റുള്ള അവിഹിതമായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടും ക്ലബുകളിൽ പോകാനും ഇതിനൊക്കെ അല്ലെ, ചൂതാട്ടത്തിനും ആൾക്കാരൊക്കെ ലക്ഷങ്ങളും ഒക്കെ വെച്ചിട്ട് ചൂതാട്ടമൊക്കെ നടത്തും അല്ലെ. അപ്പൊ അങ്ങനെ അതിനൊക്കെ അവർക്ക് പണമുണ്ട്. അതുപോലെ അറവുശാലകൾക്കും മദ്യത്തിനും ഇതിനൊക്കെ ലഹരി വസ്തുക്കൾക്കൊക്കെ വേണ്ടിയിട്ട് ഇതിനൊക്കെ ചെലവാക്കാൻ അവരുടെ കയ്യിൽ പണം അല്ലെ.
എന്നാൽ കൃഷ്ണാവബോധ പ്രസ്ഥാനത്തിന്റെ പുരോഗതിക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും സഹായിക്കാൻ പറഞ്ഞാൽ അവരുടെ അടുത്ത് പണമില്ലായിരുന്നു അല്ലെ. അതുമല്ല, അതൊന്നും പണമൊന്നും തരുന്നില്ല. ഒരു ഭഗവത്ഗീത വെച്ച് നീട്ടിയാൽ പറയും ഇപ്പോഴേ ഇത് ആവശ്യമില്ലായിരുന്നു. അത്രയും ദൗർഭാഗ്യവാന്മാരാണ്. ഒരുവൻ അവന്റെ പാപകർമ്മങ്ങൾ മൂലം ദേഹാന്തര പ്രാപ്തിയുടെ പ്രക്രിയയിൽ കൊടുക്കപ്പെടുകയും ഒന്നിനു പിന്നാലെ ഒന്നായി ശരീരങ്ങൾ സ്വീകരിക്കുകയും ചെയ്യുന്നു. അപ്രകാരം ദുഃഖകരമായ അവസ്ഥയിൽ മുഴുകിയാൽ ഒരുവനെ ഒരിക്കലും സന്തോഷം നേടാൻ കഴിയില്ല. അപ്പൊ ഇങ്ങനെ ധാരാളം പാപങ്ങൾ ചെയ്യുകയും വീണ്ടും ഇവിടെ ജനിച്ചും മരിച്ചും കൊണ്ടേയിരിക്കുന്നു. ഓരോരോ പാപകർമ്മങ്ങൾ ചെയ്യുന്നതിനും അതിൻ്റെതായിട്ടുള്ള ശിക്ഷകളുമുണ്ട്. അപ്പോ അത് മനസ്സിലാക്കാത്ത ധാരാളം പാപങ്ങൾ ചെയ്യുന്നു. അതിന്റെ ഫലമായിട്ട് ഇവിടെ ഈ ഭൗതിക ലോകത്തിൽ തന്നെ കഷ്ടപ്പെടുകയും ചെയ്യും. അതുകൊണ്ട് ഒരിക്കലും ഇങ്ങനെയുള്ള അവസ്ഥയിൽ നിന്നും മോചനം ലഭിക്കുന്നില്ല. അവർക്ക് ഒരിക്കലും യഥാർത്ഥ സന്തോഷം നേടാനും കഴിയും. എന്നാൽ ആരാണോ ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യുന്നത് അവരെ എപ്പോഴും സന്തോഷവാനായിരിക്കും അല്ലെ. അപ്പോ പ്രഭാതരുടെ പറയുന്ന ഈ ഭൗതിക ലോകത്തിലെ തെറ്റായിട്ടുള്ള ധാരണ മാത്രമാണ് സന്തോഷം ലഭിക്കുമെന്നോ അത് ഒരിക്കലും ലഭിക്കില്ല. ബാക്കി ഭാഗങ്ങൾ നമുക്ക് നാളത്തെ ക്ലാസ്സിൽ നോക്കാം. നിരന്തരായ ശ്രീമദ് ഭാഗവത് ജയ ശ്രീല പ്രഭുപാദ് ജയ ഗുരുമഹാരാജ് ഹരേ കൃഷ്ണ. വംശകൽപതരൂപശ്ച കൃപാസ്മൃതേവ ച പതിതാനം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമഃ. ആനന്ദകോടി വൈഷ്ണവ വൃന്ദകി ജയ ശ്രീല പ്രഭുപാദ്.